നമസ്കാരം. സക്സസ് ഫോർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ജ്യോതിഷ്. ഇന്ന് ഞാൻ നിൽക്കുന്ന ശ്രീക്കുട്ടൻ്റെ കോഴി വളർത്തൽ ഫാമിലാണ്. ശ്രീക്കുട്ടൻ എങ്ങനെയാണ് കോഴികളെ പരിപാലിക്കുന്നതെന്നും അത് എങ്ങനെയാണ് ആവശ്യക്കാരിൽ എത്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ മുതൽ കോഴിയെ എങ്ങനെ വളർത്തിയെടുക്കാം, എങ്ങനെ കൂട് നിർമ്മിക്കാം എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ചിത്രീകരിച്ചു കൊണ്ടുള്ള ഒരു വീഡിയോയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം, അദ്ദേഹത്തെയും പരിചയപ്പെടാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത, ലൈക്ക് ചെയ്ത, ഷെയർ ചെയ്ത, കമൻറ്റ് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. വീഡിയോയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. അദ്ദേഹത്തെ പരിചയപ്പെടാം. നമസ്കാരം, എൻ്റെ പേര് ശ്രീക്കുട്ടൻ. ഞാനും എൻ്റെ ചേട്ടനും ചേർന്നാണ് ഈ ഫാം നടത്തുന്നത്. പ്രധാനമായും നമ്മൾ സാസോ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളെയാണ് വളർത്തുന്നത്. മുൻകാലങ്ങളിൽ കാവേരി മുതലായ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയിട്ടുണ്ട്. നഷ്ടങ്ങൾ സംഭവിച്ചത് മൂലം ഇപ്പോൾ സാസോ ഇനത്തിൽപ്പെട്ട കോഴികളെയാണ് നമ്മൾ ഇപ്പോൾ വളർത്തുന്നത്. ഇതുപോലെ കൂട് നിർമ്മിക്കുക. തറയിൽ നിന്ന് 2 അടി ഉയരത്തിൽ മാത്രം ചുവർ നിർമ്മിച്ചതിന് ശേഷം അതിന് മുകളിലോട്ട് ഗ്രില്ല് നിർമ്മിക്കുക. കോഴിക്കുഞ്ഞുങ്ങൾക്ക് വായു സഞ്ചാരം അനിവാര്യമാണ്. അതുപോലെ തന്നെ തറയിൽ മരപ്പൊടി 2 ഇഞ്ച് പൊക്കത്തിൽ എങ്കിലും ഇടേണ്ടത് അത്യാവശ്യമാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ഫാം. ഇതിൽ ഏകദേശം 300ഓളം കുഞ്ഞുങ്ങളെ തന്നെ ഒരു സമയം വളർത്തിയാണ്. നിങ്ങൾ ഹാപ്ചറിയിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരികയും നെക്സ്റ്റ് സ്റ്റേജ് എന്താണ് ചെയ്യാറ്? നമ്മൾ ലൈറ്റ് ഇട്ട് വളർത്തുകയുമാണ് ചെയ്യുന്നത്. ലൈറ്റ് ഇടുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ഒരു ബേസ് ബോർഡ് റൗണ്ട് ഷേപ്പിൽ വയ്ക്കുകയും അതിനുശേഷം കുഞ്ഞുങ്ങളെ അതിനകത്താക്കുകയും പിന്നെ 3 100 വാൾട്ട് ബൾബ് തുടർച്ചയായി 7 ദിവസങ്ങൾ ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷം വളർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയങ്ങളിൽ നിങ്ങൾ എന്താണ് ഈ കുഞ്ഞുങ്ങൾക്ക് തിന്നാൻ തീറ്റയായി നൽകുന്നത്? തീറ്റയായിട്ട് സ്റ്റാർട്ടർ എന്ന് പറയുന്ന തീറ്റയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ വാക്സിനേഷൻ ഒക്കെ എപ്പോഴാണ് തുടങ്ങുന്നത്? ഒന്നാമത്തെ വാക്സിൻ തുടങ്ങുന്നത് 7ാമത്തെ ദിവസവും അതിനുശേഷം 14ാമത്തെ ദിവസവും പിന്നെ 21ാമത്തെ ദിവസവും 28ാമത്തെ ദിവസവുമാണ് വാക്സിൻ നൽകുന്നത്. അതിനുശേഷം 45ാമത്തെ ദിവസം R2B ഇഞ്ചക്ഷൻ നൽകുകയും അതിനുശേഷം കുഞ്ഞുങ്ങളെ വിൽക്കാവുന്നതുമാണ്. എത്രാം ദിവസം മുതൽ എത്രാം ദിവസം വരെയാണ് വാക്സിനേഷൻ ആരംഭിക്കുന്നതെന്നും അത് ഇനി അതിൻ്റെ പേരും അത് എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളതും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ ഇനി ഈ കോഴി വളർത്തൽ രംഗത്തോട്ട് വരുന്നവർക്കും അവരുടെ അറിവിലേക്കായി അതൊന്ന് വിശദീകരിച്ചു കൊടുക്കണം. വാക്സിൻ പ്രധാനമായും കൊടുക്കേണ്ട ഉദ്ദേശം എന്ന് പറയുന്നത് കോഴിക്കുഞ്ഞുങ്ങളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനാണ്. ഒന്നാമത്തെ വാക്സിൻ 7ാമത്തെ ദിവസം കൊടുക്കുന്ന ലെസോട്ട വാക്സിനും 2ാമത്തെ വാക്സിൻ 14ാമത്തെ ദിവസം കൊടുക്കുന്നത് IBD വാക്സിനും 3ാമത്തെ വാക്സിൻ 21ാമത്തെ ദിവസം കൊടുക്കുന്നത് ലെസോട്ട ബൂസ്റ്റർ വാക്സിനും 4ാമത്തെ വാക്സിൻ 28ാമത്തെ ദിവസം കൊടുക്കുന്നത് IBD ബൂസ്റ്ററും ആണ്. 42ാമത്തെ ദിവസം വിരയ്ക്കുള്ള മരുന്ന് കൊടുത്തതിന് ശേഷം 45ാമത്തെ ദിവസം R2B ഇഞ്ചക്ഷൻ നൽകുന്നു. തുടർന്ന് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കാവുന്നതാണ്. 45 ദിവസം കഴിഞ്ഞ കുഞ്ഞുങ്ങളെ നമുക്ക് വിൽക്കാവുന്നതാണ്. ഏകദേശം 100 രൂപ മുതൽ 120 രൂപ വരെയാണ് അതിൻ്റെ. ഈ കുഞ്ഞുങ്ങളെ കൂടുതലായി എവിടത്തേക്കാണ് നിങ്ങൾ കൊടുക്കാറ്? വീട്ടിൽ നിന്നാണോ അതേ ഫാമിലേക്കാണോ? എവിടത്തേക്കാണ് കൂടുതലായി പോകുന്നത് നിങ്ങളെ കയ്യിൽ? സാധാരണയായി അടുത്തുള്ള വീട്ടുകാർ തന്നെയാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങാറുള്ളത്. നമ്മൾ ഏകദേശം ഒരു 200ഓളം കുഞ്ഞുങ്ങളെയാണ് വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിലുള്ള ആളുകൾ തന്നെ മൊത്തം കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങാറുണ്ട്. വീട്ടിൽ നിന്നാണോ അതേ ഫാമിലേക്കാണോ? എവിടത്തേക്കാണ് കൂടുതലായി പോകുന്നത് നിങ്ങളെ? സാധാരണയായി അടുത്തുള്ള വീട്ടുകാർ തന്നെയാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങാറുള്ളത്. നമ്മൾ ഏകദേശം ഒരു 200ഓളം കുഞ്ഞുങ്ങളെയാണ് വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിലുള്ള ആളുകൾ
സക്സസ് ഫോർ യു എന്ന യൂട്യൂബ് ചാനലിന് വേണ്ടി ഒരു വീഡിയോ ചിത്രീകരിക്കാൻ സഹകരിച്ച ശ്രീക്കുട്ടനും ജോസേട്ടനും എൻ്റെയും നിങ്ങളുടെയും പേരിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ കോഴി വളർത്തൽ നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ഇവരുടെ നമ്പർ ഞാൻ ഈ വീഡിയോടൊപ്പം തന്നെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പറിൽ എപ്പോഴും വിളിച്ച് തിരക്കാവുന്നതാണ്. സംശയങ്ങളെല്ലാം നിങ്ങൾക്ക് നിവാരണം ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.